ഞാൻ ഡോക്ടർ സാരംഗി രാജേന്ദ്രൻ. നമ്മൾ കഫക്കെട്ടും ജലദോഷവും ചുമയൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ ഡോക്ടർ ചോദിക്കലുണ്ട് കഫത്തിന്റെ നിറം എന്താണെന്ന്. അപ്പോൾ കഫത്തിന്റെ നിറം എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ ഇൻഫെക്ഷൻ എത്രത്തോളം സീരിയസ് ആണെന്ന് മനസ്സിലാക്കാം. അപ്പോൾ ക്ലിയർ ആയിട്ടാണ് കഫം പോകുന്നതെങ്കിൽ നോർമലാണ്. ഇനി മഞ്ഞ കളറിലാണ് പോകുന്നതെങ്കിൽ നിങ്ങളുടെ ബോഡിക്ക് ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ സംഭവിച്ചിട്ടുണ്ട്, ബോഡി അതിൻ്റെതായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾ ഈ സമയത്ത് നന്നായിട്ട് വെള്ളം കുടിക്കുക, ബോഡിക്ക് വേണ്ടത്ര റെസ്റ്റ് കൊടുക്കുക, റിക്കവർ ആവാൻ വേണ്ടിയിട്ട് അനുവദിക്കാം. ഇനി പച്ച കളറിലാണ് പോകുന്നതെങ്കിൽ മനസ്സിലാക്കുക ഇൻഫെക്ഷൻ കുറച്ചും കൂടി സീരിയസ് ആണ്. അപ്പോൾ ഒരു 7 ദിവസമൊക്കെ ആയിട്ടും മാറുന്നില്ല എങ്കിൽ പെട്ടെന്ന് തന്നെ ഡോക്ടറെ കാണുക, മരുന്നെടുക്കുക. ഇനി ചുവപ്പ് അല്ലെങ്കിൽ ഒരു പിങ്ക് കളറിലാണ് കഫം പോകുന്നതെങ്കിൽ മനസ്സിലാക്കുക നമ്മുടെ നേസൽ പാസേജിൽ എന്തെങ്കിലും ഇറിറ്റൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഇറിറ്റേറ്റഡ് ആയിട്ടുണ്ട്, ഡ്രൈ ആയിട്ടിരിപ്പുണ്ട്, അതുകൊണ്ടാണ് നിങ്ങളുടെ കഫത്തിൽ രക്തം കാണുന്നത്. ഇനി കറുപ്പ് കളറിലാണ് എങ്കിൽ ഒന്നെങ്കിൽ നിങ്ങൾ സ്മോക്ക് ചെയ്യുന്നത് കൊണ്ട്, ഇല്ല ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടായതുകൊണ്ട്, അല്ല എങ്കിൽ നിങ്ങൾ ശ്വാസം എടുക്കുമ്പം ആ വായു മലിനപ്പെട്ടത് കൊണ്ടും ബ്ലാക്ക് കളറിൽ നമുക്ക് കഫം പോവാം. പിന്നെ ബ്രൗൺ കളറിൽ ഒരു കാപ്പി കളറിൽ പോകുന്നുണ്ട് എങ്കിൽ നേരത്തെ തന്നെ നിങ്ങളുടെ നേസൽ പാസേജിൽ എവിടെയെങ്കിലും മുറിവ് സംഭവിച്ചിട്ടുണ്ടാവാം, അതുകൊണ്ടാണ് ബ്രൗൺ കളറിൽ രക്തം ഈ കഫത്തിൽ കൂടെ പുറത്തോട്ട്. വെള്ള കളറിലാണ് പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വലിവ് അല്ലെങ്കിൽ ആസ്മ കൂടാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ എന്തെങ്കിലും അലർജി ഉള്ളപ്പോഴാണ് നമുക്ക് വെള്ള കളറിൽ കഫം പോവുക.